കേൾവി പരിശോധനയ്ക്കുള്ള നൂതന അന്താരാഷ്ട്ര സംവിധാനം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ആദ്യമായാണ് ഇത്രയും ആധുനികമായ സംവിധാനം ഒരുക്കുന്നത്. നവജാത ശിശുക്കളേതുൾപ്പെടെയുള്ള കേൾവി പരിശോധനാ സംവിധാനമാണ് ബെറ. ഇതിന്റെ ഏറ്റവും നൂതനമായ സംവിധാനമാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കൂടാതെ വെമ്പ്, OAE എന്നീ പരിശോധനകളും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ 3000 മുതൽ 4000 രൂപ വരെ ഈ പരിശോധനയ്ക്ക് ചെലവ് വരും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശോധന സൗജന്യമാണ്. കേൾവിയുടെ ഞരമ്പിനെ കംപ്ലീറ്റ് ട്രേസ് ചെയ്ത് ഇതിൻ്റെ റൂട്ടിലുള്ള എവിടേക്കാണ് അതിൻ്റെ ബ്ലോക്ക്, എന്തൊക്കെ അസുഖങ്ങളെന്ന് അറിയാനുള്ള ഒരു നൂതന ഉപാധിയാണ് ഇതിന് ബെറ എന്ന് പറയുന്നത്. ജന്മനാൽ ഒരുപാട് പിള്ളേർ ഇപ്പോൾ ഇത് കേൾവി കുറവായിട്ട് ജനിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ ആദ്യമേ തന്നെ കണ്ടുപിടിച്ചിട്ട് അത് ഏത് കുട്ടികൾക്കാണ് അസുഖം ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ഈ ഇംപ്ലാന്റ്സ് അത് ചെയ്തിട്ട് അവരെ നോർമൽ കേൾവി ഉണ്ടാക്കാൻ കഴിയുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ENT വിഭാഗത്തോട് ചേർന്ന സ്പീച്ച് ആൻഡ് ഓഡിയോളജി സെന്ററിലാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഈ സംവിധാനത്തിന് 18 ലക്ഷം രൂപയാണ് ചെലവ്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്നാണ് പുതിയ ഉപകരണം ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.